അസ്സലാമലൈക്കും. ഇന്നത്തെ ടോപ്പിക്ക് മോട്ടറൈസ്ഡ് ഫയർ ഡാമ്പറിനെ കുറിച്ചാണ്. അതിൻ്റെ ഉപയോഗം, അതിൻ്റെ നിർമ്മാണം, അതിനെക്കുറിച്ചാണ്. മോട്ടറൈസ്ഡ് ഡാമ്പർ, ഈ കാണുന്നതാണ് മോട്ടറൈസ്ഡ് ഡാമ്പർ. അതിൻ്റെ കൺട്രോൾ പാനൽ. മോട്ടറൈസ്ഡ് ഡാമ്പർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എയർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഹണിവെല്ലിൻ്റെ ആക്ച്വേറ്ററാണ്. മോട്ടറൈസ്ഡ് ഡാമ്പർ വർക്ക് ചെയ്യുന്നത് ഫയർ കണ്ടീഷനിലാണ്, അല്ലെങ്കിൽ BMSൽ നിന്ന് കിട്ടുന്ന സിഗ്നൽ, അല്ലെങ്കിൽ ഫയർ പാനലിൽ നിന്ന് കിട്ടുന്ന സിഗ്നൽ. മോട്ടറൈസ്ഡ് ഡാമ്പർ നിർമ്മിച്ചിരിക്കുന്നത് 1.6 mm ഹൈ ക്വാളിറ്റി ഗാൽവനൈസ്ഡ് അയൺ സ്റ്റീൽ കൊണ്ടാണ്. കൺട്രോൾ പാനലിൻ്റെ കണക്ഷൻ ഡയഗ്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതേപോലെ കണക്ട് ചെയ്യും. ഫയർ പാനലിൻ്റെ കൺട്രോൾ മൊഡ്യൂളിൽ കിട്ടുന്ന സിഗ്നൽ അനുസരിച്ച് മോട്ടറൈസ്ഡ് ഡാമ്പർ ഓപ്പൺ ഓർ ക്ലോസ്. ഇതിൻ്റെ യൂസേജ് അനുസരിച്ചായിരിക്കും അതിൻ്റെ സെലക്ട് ചെയ്യുന്നത്. നോർമലി ഓപ്പൺ പൊസിഷനിലാണോ വേണ്ടതെന്ന്, നോർമലി ക്ലോസ്ഡ് പൊസിഷനിലാണോ വേണ്ടതെന്നത് കൺഫേം ചെയ്യുന്നത്. സ്മോക്ക് എക്സ്ട്രാക്ട് സിസ്റ്റത്തിലും മേക്കപ്പ് എയർ എക്സ്ട്രാക്ട് സിസ്റ്റത്തിലും നോർമലി ക്ലോസ്ഡ് പൊസിഷനിലും, ഫയർ വരുന്ന കേസിൽ അത് ഓപ്പൺ ആവുകയും ചെയ്യുന്നു. എയർ കണ്ടീഷൻ സപ്ലൈ സിസ്റ്റത്തിലാണെങ്കിൽ നോർമലി ഓപ്പൺഡ് പൊസിഷനിലാണ് ഡാമ്പർ ഉണ്ടാകുക. ഫയർ വരുന്ന കേസിൽ അത് ക്ലോസ് ആവുകയും ചെയ്യുന്നു. ഡ്രോയിങ്ങിൽ കാണിച്ചിരിക്കുന്ന പോലെ റൂം നമ്പർ 2-ൽ ഫയർ സംഭവിക്കുന്ന ടൈം മോട്ടറൈസ്ഡ് ഡാമ്പർ ക്ലോസ് ആവുകയും റൂം നമ്പർ 1-ലോ 3-ലോ ഫയർ ആകാതെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഈ കാണിച്ചിരിക്കുന്നത് ഹണിവെൽ ആക്ച്വേറ്ററിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്പ് സെലക്ഷനാണ്. കാണിച്ചിരിക്കുന്നത് മോട്ടറൈസ്ഡ് ഫയർ ഡാമ്പറിൻ്റെ ഡീറ്റെയിൽസാണ്. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.